പരിചയപ്പെടുന്നത് നമ്മുടെ അപ്പു എന്ന് പറഞ്ഞ ഡോഗിനെയാണ്. ഇവനാണ് ഞങ്ങളുടെ അപ്പു. ഇവന് ഒരു 6 മാസം പ്രായമുണ്ട്. ഇവന് അപ്പം ഞങ്ങളുടെ കൂടെ കൂടിയിട്ട് 6 മാസമായിട്ടുണ്ട്. നല്ല അനുസരണമുള്ളവനാണ്. പിന്നെ കുറച്ച് കുറുമ്പ് കൂടുതലാണ് ഇവന്. ആരെ കണ്ടാലും ഭയങ്കര കുരയാണ്. ഇവൻ്റെ മേത്ത് ഈ രോമം കൂടുതലുണ്ടായതുകൊണ്ട് തണുപ്പ് എപ്പോഴും ഇവന് കൂടുതൽ വേണം. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ചൂടുള്ള സമയത്താണെങ്കിൽ ഇവൻ പുറത്തു പോലും ഇറങ്ങില്ല. നമ്മളേതെങ്കിലും തണുപ്പുള്ള റൂമിനുള്ളിൽ തന്നെ തണുപ്പുള്ള ഭാഗത്ത് പോയി ചുരുണ്ടുകൂടി കിടക്കുകയുള്ളൂ. കട്ടിൻ്റെ അടിയിലായിട്ടും ഒക്കെ അങ്ങനെ കിടക്കുകയുള്ളൂ. പിന്നെ നമ്മൾ ഓവർ ചൂടാണെങ്കിൽ മേത്ത് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക ചെയ്യണത് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇവൻ്റെ ഭക്ഷണ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന എന്ത് ഫുഡും ഇവന് കൊടുക്കാം. നമ്മൾ കഴിക്കുന്ന ചോറും എന്ത് ഐറ്റംസ് വേണമെങ്കിലും ഇവന് കൊടുക്കാം. അതുപോലെ നമ്മൾ നല്ലതായിട്ട് വെള്ളം കൊടുക്കണം. ഇവനെപ്പോഴും വെള്ളം ആവശ്യമാണ്. ബോഡി കൂടാൻ വേണ്ടിയിട്ട് എപ്പോഴും വെള്ളം ആവശ്യമാണ്. ചൂട് കൂടുതലുള്ളൊരു ഐറ്റം അത്. ഇത് പൊമേറിയൻ്റെ സ്പിറ്റ്സ് എന്ന് പറഞ്ഞൊരു ഗ്യാങ്ങറിൽ പെട്ട സാധനമാണ്. നല്ല അനുസരണമുള്ള നല്ല ബുദ്ധിയുള്ളൊരു ഡോഗാണിത്. ഇത് എത്ര മാസമായിക്കൊണ്ട് നിങ്ങൾ കൊടുത്തിട്ട്? 6 മാസമായി ഞങ്ങളുടെ കൂടെ കൂടിയിട്ട്. ഞങ്ങൾ വന്നപ്പോൾ തൊട്ട് അപ്പു തന്നെ ഞങ്ങളെ വിളിക്കുന്നത്. പറഞ്ഞാൽ അനുസരിക്കുന്ന ഡോഗാണ് അവൻ. പരിചയമില്ലാത്ത ആര് വീട്ടിൽ കയറി വന്നാലും ഭയങ്കര കുരയായിരിക്കും. അതുപോലെ ആരെങ്കിലും ഈ കാൽപെരുമാരെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് അവന് തിരിച്ചറിയാൻ പറ്റും. നമ്മൾ പരിചയമുള്ള ആളാണെങ്കിൽ അവനറിയാൻ പറ്റും അവരാ വന്നതെന്നുള്ളത് അറിയാൻ പറ്റും. വീട്ടിലുള്ള ആരെങ്കിലും പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ തന്നെ തിരിച്ചു വരുന്ന സമയമായിട്ടും എത്തിയില്ലെങ്കിൽ ഭയങ്കര ഒച്ചപ്പാടും ബഹളമായിരിക്കും. ഒന്നര ദിവസം ഇവനെ ഷാമ്പു ഇട്ട് കുളിപ്പിക്കും. ചെവിയിൽ വെള്ളം പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെവിയിൽ വെള്ളം പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ചെവി പഴുക്കുക, കേൾവി ശക്തി കുറയാതൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. കുളിപ്പിക്കുമ്പോൾ ചെവിയിൽ വെള്ളം പോകാതെ ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ഇവനെ കുളിപ്പിക്കാൻ കൊണ്ടുപോകണമെങ്കിൽ തന്നെ ഇവന് കുളിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഇവന് മനസ്സിലാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇവന് അതിനുള്ള റെഡിയായിട്ട് തുടങ്ങും. ആദ്യം കുളിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ഇപ്പം ചെറുതൊരു മടി പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. കുളിക്കാൻ വിളിച്ച് കഴിഞ്ഞാൽ വേഗം കട്ടിലടി പോയി വിളിച്ച് നിൽക്കുക, അങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ്. പിന്നെ നമ്മൾ പിടിച്ചുകൊണ്ട് വരണം. ഇവൻ പൊമേറിയൻ യഥാർത്ഥ പൊമേറിനല്ല, പൊമേറിനായിട്ട് എത്തിപ്പെട്ട ഒരു സ്പിറ്റ്സ് എന്ന് പറഞ്ഞ സംഭവം. സ്പിറ്റ്സ് എന്ന് പറയുന്നതാണ് ഇവൻ്റെ ഐറ്റം. നല്ല ബുദ്ധിയുള്ള ഡോഗാണ് കേട്ടോ. നല്ല ബുദ്ധിയുള്ളതാണ്. നമ്മളിപ്പോൾ അവന് ഭക്ഷണം കൊടുക്കണമെങ്കിൽ തന്നെ അവൻ കഴിച്ച പാത്രം തിരിച്ച് അവിടെ കൊണ്ടുപോയി പോകും. അവന് ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ തന്നെ അവൻ കഴിച്ച പാത്രം തിരിച്ച് അതേ സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുന്ന ഒരു അനുസരണമുള്ള ഡോഗാണ്. എപ്പോഴും വെള്ളം വേണം, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ ചൂട് കൂടുതലാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം. നല്ല വൃത്തിയായിട്ട് കൊണ്ടുനടക്കണം. നമ്മൾ സ്വന്തം നോക്കുന്ന പോലെ തന്നെ പിന്നെ കൊണ്ടുനടക്കണം. പിന്നെ മേത്ത് ഷാമ്പു കാര്യങ്ങളെല്ലാം തേച്ച് കുളിപ്പിക്കുക. അതുപോലെ വേറെ എന്തെങ്കിലും ചെള്ളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊന്ന് ക്ലീൻ ചെയ്യുക വേണം. നമ്മളെ നോക്കുന്ന പോലെ ഇവനെ നോക്കണം. അവർ ചീപ്പുണ്ട് ഇവനായിട്ട് സെപ്പറേറ്റ് ചെയ്യുമ്പോൾ. അതിന് 300 രൂപയാണ് വില വില. അത് നമ്മൾ കുളിപ്പിച്ച് കൊണ്ടിരിക്കുമ്പോൾ ചെയ്യുക. അപ്പോൾ മേത്ത് ചെള്ളോ അങ്ങനെ എന്തുണ്ടെങ്കിൽ തന്നെ അത് തെറിച്ച് വരും. നമ്മളതിനെ എടുത്ത് കളയാം. അതിനുള്ളതാണ്. യഥാർത്ഥ വൈറ്റ് അല്ല, ഒരു തവിട്ടുള്ളൊരു കൂടിയുള്ള വാലൊക്കെ അത്യാവശ്യം നീളം കൂടി കണ്ടതിൽ. ഈ ഫുഡിൻ്റെ രീതിയിൽ മെയിൻ ഐറ്റംസ് ഫിഷ് ഐറ്റംസ് കൊടുക്കുന്നത് മാക്സിമം കുറയ്ക്കുക. കാരണം ഫിഷ് കേടാകാതിരിക്കാനുള്ള കെമിക്കൽ യൂസ് ചെയ്യുന്നതുകൊണ്ട് ഇവർക്ക് ഭയങ്കര പെട്ടെന്ന് എഫക്റ്റ് ചെയ്യും. അപ്പോൾ കഴിക്കുന്നത് മാക്സിമം കൊടുക്കുക. ഫിഷ് മാക്സിമം ഒഴിവാക്കിയിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. കുരയ്ക്കുന്ന സൗണ്ട് സാധാ ചെറിയ ഡോഗ് കുരയ്ക്കുന്ന സൗണ്ടല്ല, അത്യാവശ്യം മുഴക്കമുള്ള സൗണ്ടാണ്. അതുപോലെ ഇപ്പോൾ നമ്മൾ പരിചയമില്ലാത്ത ആരെ കണ്ടാലും നന്നായിട്ട് കുരയ്ക്കും, അടുത്തേക്ക് ഓടി ചെല്ലും. കടിക്കൊന്നുമില്ല, അങ്ങനെ അടിക്ക് ഓടി ചെന്ന് അവനൊന്ന് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ അവൻ്റെ ഒച്ചപ്പാട് നിൽക്കും. അത്രേ ഉള്ളൂ, വേറെ പഠിക്കാനൊന്നുമില്ല. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഇവൻ്റെ വൃത്തിയും കാര്യങ്ങളാണ്. നമ്മളെ സൂക്ഷിക്കുന്ന പോലെ തന്നെ ഇവനെ സൂക്ഷിക്കണം. ഇത് എൻ്റെ ഒരു കൂട്ടുകാരനെ വീട്ടിൽ നിന്ന് അത് തന്നാണ് എനിക്ക്. ഏതായാലും നിലമ്പൂരിൽ നിന്നാണ് കൊണ്ടുവന്നത്. ഞങ്ങളുടെ കൂടിയിട്ട് ഇപ്പോൾ 6 മാസമായി. ഇവൻ അപ്പോൾ എന്നാണ് വിളിക്കുന്നത്. ഞങ്ങൾ വിളിച്ചാൽ എവിടെ ഉണ്ടെങ്കിലും ഓടി വരുമല്ലോ. പുറത്തഴിച്ച് വിട്ടാലും ശരി, പുറത്ത് പോയി കഴിഞ്ഞാൽ അതുപോലെ വീടിനകത്ത് പോലും മൂത്രം ഒഴിക്കുക അങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യില്ല. ബാത്റൂമിനുള്ളിൽ തന്നെ ആയിരിക്കും പോകുള്ളൂ. നമ്മളത് ചെറുപ്പത്തിൽ തന്നെ ശീലിപ്പിക്കണം. ചെറുപ്പം തൊട്ട് എല്ലാ കാര്യങ്ങളും ശീലിപ്പിക്കണം. അപ്പോൾ നമ്മൾ വീട്ടിൽ ആദ്യം വന്ന ഇടയ്ക്കൊക്കെ അകത്ത് മൂത്രം ഒഴിക്കും കാര്യങ്ങളൊക്കെ ചെയ്യായിരുന്നു. അപ്പോൾ നമ്മൾ 1-2 പ്രാവശ്യം ബാത്റൂമിൽ കാണിച്ചു കൊടുക്കും. പിന്നെ അവന് നേരെ ഓട്ടോമാറ്റിക്കാണ് അങ്ങോട്ട് പൊക്കോളും. അങ്ങനെയാണ്. ഞാൻ പറഞ്ഞല്ലോ, കുളിക്കാൻ നേരത്തെ അവന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു ആദ്യമൊക്കെ. ഇപ്പം ഭയങ്കര മടിയാണ്. ഇതിന് റേറ്റ് വരുന്നത് ഇപ്പോൾ റേറ്റ് പറഞ്ഞാൽ 5 രൂപ 6 രൂപ റേഞ്ച് വരുന്നുണ്ട്. എത്ര മാസമായ കുട്ടികൾക്ക് അങ്ങനെ? അത് ഉണ്ടായിട്ട് 25 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. അത് പാലുകൂടി മാറി കഴിഞ്ഞാൽ വിൽക്കാന്നുള്ളൊരു ഇതാണ്. അങ്ങനെയാണ് സാധാരണ കൊടുക്കാറ്. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെട്ടാണ് നമ്മുടെ അപ്പു. എല്ലാവരും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.